സ്പെഷ്യൽ മെഗാ റാലികൾക്കും റോഡ് ഷോകൾക്കുമുള്ള നിരോധനം ഈ മാസം 31 വരെ തുടരും. 500 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പൊതുയോഗങ്ങൾ ആകാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നു. പ്രശാന്ത് രഘുവംശം ചേരുന്നുണ്ട്. പ്രശാന്ത്, എന്താണ് ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏറ്റവും പുതിയ നിർദ്ദേശം? രജനി, ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന കാര്യത്തിൽ കൂട്ടായ ചർച്ച നടത്തിയിരുന്നു. കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുമായി കൂടിയാലോചന നടത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ കമ്മീഷൻ ഒരു ചെറിയ ഇളവ് മാത്രം ഇക്കാര്യത്തിൽ നൽകിയിരിക്കുന്നത്. ഈ മാസം 31 വരെ മെഗാ റാലികളും റോഡ് ഷോകളും സൈക്കിൾ റാലികളും ഒന്നും അനുവദിക്കില്ല എന്നാണ് ഇപ്പോൾ പ്രധാനമായും കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം പൊതുയോഗങ്ങളുടെ കാര്യത്തിൽ ഒരു ഇളവ് ഇപ്പോൾ നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പൊതുയോഗങ്ങൾ പരമാവധി 500 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്താം എന്നാണ് കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് ഏതെങ്കിലും ഒരു ഗ്രൗണ്ടിൽ നടത്താനുള്ള അനുമതിയും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുകയാണ്. നേരത്തെ ഏതെങ്കിലും ഹാളിനുള്ളിൽ ഒരു പൊതുയോഗം നടത്തുന്നതിന് തടസ്സമില്ല എന്ന് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. പരമാവധി 300 പേരെ പങ്കെടുപ്പിച്ചുള്ള പൊതുയോഗങ്ങളാണ് അന്ന് അനുവദിച്ചത്. എന്നാൽ ഇപ്പോൾ ഗ്രൗണ്ടുകളിൽ 500 പേര് പരമാവധി പങ്കെടുക്കുന്ന പൊതുയോഗങ്ങളാവാം എന്ന് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ കമ്മീഷൻ വീടുകൾ തേറെയുള്ള പ്രചാരണത്തിന് 10 പേർ വരെ ആകാം എന്ന ഒരു ഇളവ് കൂടി നൽകിയിട്ടുണ്ട്. നേരത്തെ 5 പേർ മാത്രമേ വീടുകൾ തേറെയുള്ള പ്രചാരണത്തിന് പാടുള്ളൂ എന്നതായിരുന്നു കമ്മീഷൻ തീരുമാനിച്ചിരുന്നത്. മറ്റെല്ലാ നിയന്ത്രണവും തുടരാനാണ് കമ്മീഷൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യഘട്ട പ്രചാരണം ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. 27-ാം തീയതിയാണ് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. അതുകൊണ്ട് അത് കഴിഞ്ഞാലുടൻ 28 മുതൽ ഈ ആദ്യഘട്ടത്തിലുള്ള സ്ഥാനാർത്ഥികൾക്ക് 500 പേർ പങ്കെടുക്കുന്ന പൊതുയോഗങ്ങൾ നടത്താനുള്ള ഒരു അനുമതിയാണ് നൽകിയിരിക്കുന്നത്. 2-ാം ഘട്ടത്തിൽ മത്സരിക്കുന്നവർക്കാണെങ്കിൽ 1-ാം തീയതി മുതൽ 500 പേര് പങ്കെടുപ്പിക്കുന്ന പൊതുയോഗങ്ങൾ നടത്താം. ഇനി 31-ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാഹചര്യം നോക്കിയതിനു ശേഷം ഇതിൽ മറ്റ് ഇളവുകൾ വേണോ എന്നുള്ള കാര്യം ആലോചിക്കും. എന്തായാലും തൽക്കാലം മെഗാ റാലികളും അതുപോലെ സൈക്കിൾ റാലികളും ഇല്ല എന്നാണ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ശരി, പ്രശാന്ത്.